ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സേഫ് ആയിരിക്കുന്നുവല്ലോ. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായ ഒരു ട്രഡീഷണൽ ചിക്കൻ ബ്രെഡ് ഈസി ആയിട്ട് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയം ലഭിക്കുന്നതായിരിക്കും. വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ 780 ഗ്രാം ചിക്കൻ ഒരു സ്ട്രെയിനറിൽ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ളമൊന്ന് പോയി കിട്ടട്ടെ. മസാല പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നായി അതാത് സമയത്ത് പറയാം. പിന്നെ ചുവന്നുള്ളി, തേങ്ങാക്കൊത്ത്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഉരുളി വെച്ച് കൊടുക്കാം. ചിക്കൻ എപ്പോഴും ഓട്ടുരുളിയിൽ തന്നെ വെക്കുന്നതാണ് നമുക്ക് ടേസ്റ്റ് കിട്ടുന്നത്. ഞാൻ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഉപ്പുനീരൊഴിച്ച് തന്നെ ഇത് വറുത്തെടുക്കണം. അപ്പോൾ ഈ തേങ്ങാക്കുത്തിനും ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇത് നമുക്ക് ഒരു 2-3 മിനിറ്റ് വറുത്ത് കൊടുക്കാം. അപ്പോൾ അത് പാകമായിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. 5 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നന്നായി ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. 200 ഗ്രാം ചുവന്നുള്ളിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എന്നാലേ നമുക്ക് ചിക്കൻ വേവുമ്പോഴത്തേക്ക് അതിനെ പൊതിഞ്ഞ് ഈ പെരട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ നന്നായി ഒന്ന് വഴറ്റാം. വെള്ളമെല്ലാം വറ്റി കിട്ടുന്നത് വരെ നമ്മളിങ്ങനെ ചെയ്യണം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നീരാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. വീണ്ടും ഞാനൊരു 3-4 മിനിറ്റ് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ചിക്കൻ സൈഡിലോട്ട് മാറ്റിയിട്ട് നമ്മുടെ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി 3 ടേബിൾ സ്പൂൺ, മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറാണ് 2 ടേബിൾ സ്പൂൺ, അതുപോലെ തന്നെ 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്കിതിനെ ഇങ്ങനെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിനകത്ത് നമ്മൾ കൂടുതൽ വെള്ളമൊന്നും ചേർക്കേണ്ട. ചിക്കനകത്തെ വെള്ളം കൊണ്ട് തന്നെ ഇത് നമുക്ക് വെന്ത് കിട്ടണം. ഈ രീതിയിൽ നമുക്കിതിനെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എങ്ങനെയായാലും നമുക്കൊരു 30 മിനിറ്റ് ഇതിന് കുക്കിംഗ് ടൈമുണ്ട്. മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും പച്ചമണം മാറുന്നത് വരെ നമുക്കിത് ഇങ്ങനെയൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് വെള്ളമെല്ലാം വറ്റി ഇത് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കായവും കുരുമുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഞാനിവിടെ കായത്തിൻ്റെ പീസാണ് ഉപയോഗിക്കുന്നത്, പൊടിയല്ല. അപ്പോൾ നമുക്ക് ഒരു കഷ്ണം കായം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഞാനിവിടെ ഉപയോഗിക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കാം. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. ഇനി നമുക്ക് ഇത് വേകാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഓൾറെഡി ഇത് ഹാഫ് കുക്ക്ഡാണ്. ഞാനിവിടെ ഒരു 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും നമുക്കിതിനെ നന്നായി ഇളക്കാം. ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ആദ്യമേ നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ടായിരുന്നു, എന്നാലും കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇതിനെ നമുക്കൊന്ന് നന്നായി ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇത് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു 3/4 ടേബിൾ സ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിത് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ വീണ്ടും നമുക്ക് ഒരു 5 മിനിറ്റ് വേവിക്കാം. ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ പെരട്ടാണ്. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് കടുക് വറുക്കാം. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി അരിഞ്ഞ് കടുക് വറുക്കുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമ്മുടെ വെന്ത ചിക്കനിലേക്ക് മാറ്റാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ വളരെ ടേസ്റ്റിയായ ചിക്കൻ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും സേഫ് ആയിരിക്കുക. താങ്ക് യു.